കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയ മാർച്ച് ഇപ്പോഴും തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി, ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമുണ്ടായി, പിന്നീട് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോഴും ആ പ്രവർത്തകർ അവിടെ തന്നെ തുടരുന്നു എന്നതാണ് സാഹചര്യം. വീണ്ടും ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ശേഷം ബാരിക്കേഡിന് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുകയാണ് ഇപ്പോൾ പ്രവർത്തകരെല്ലാം. കനത്ത മഴ അവിടെ പെയ്തുകൊണ്ടും ഇരിക്കുകയാണ്. ആദ്യം ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു, അപ്പോഴൊന്നും പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിരുന്നില്ല പ്രവർത്തകർ. ഇപ്പോഴും അവിടെ തന്നെ പ്രവർത്തകരെല്ലാവരും തുടരുന്നു, റോഡിൽ കുത്തിയിരിക്കുന്നു. പോലീസ് കനത്ത പോലീസ് സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നുള്ള വ്യക്തമായ സൂചനയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ സംവിധാനം പോലീസും ഒരുക്കിയിരുന്നു. അത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അഞ്ജലി അമർത്തിച്ചേരുന്നുണ്ട് അവിടെ നിന്നുള്ള വിവരങ്ങളുമായി. അഞ്ജലി, വി കെ ഫിറോസ് എത്തി ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തോ? അതിനുശേഷവും ഇവിടെ റോഡിൽ കുത്തിയിരുന്ന് അവർ തുടരുകയാണോ അവിടെ? അഞ്ജലി, കേൾക്കാമോ? യൂത്ത് ലീഗ് പ്രവർത്തകർ ഇപ്പോഴും അവിടെ കുത്തിയിരിക്കുകയാണ്. നേതാക്കൾ വീണ്ടും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കനത്ത മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ബാരിക്കേഡ് മറികടക്കാനൊക്കെ യൂത്ത് ലീഗ് പ്രവർത്തകർ ശ്രമിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. പിന്നീട് ജലപീരങ്കി പ്രയോഗവും ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ അവിടെ സമര പരിപാടികളുമായി റോഡിൽ കുത്തിയിരിക്കുകയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ. കെ ടി ജലീലിൻ്റെ, മന്ത്രി കെ ടി ജലീലിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ രാജി വയ്ക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ യുവജന സംഘടനകളെല്ലാം ഇന്നിപ്പോൾ സമരപരിപാടികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി ഇന്ന് കരിദിനം ആചരിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായുള്ള സമരപരിപാടികൾ നടക്കുന്നു. നേരത്തെ കോട്ടയത്ത് ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തിരുന്നു. എം സി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തിരുന്നു. അഞ്ജലി അമൃത് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. അഞ്ജലി, കനത്ത മഴയാണ് കോഴിക്കോട് ഇപ്പോൾ നടക്കുന്നത്. സമരപരിപാടികൾ ഈ വട്ടിൽ തുടരുകയാണോ അതോ പി കെ ഫിറോസ് അടക്കമുള്ളവർ എത്തിയത് ഉദ്ഘാടനം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായോ? എന്താണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ട പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിപക്ഷ സംഘടനകൾ ഇന്നലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇന്നും തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ കോഴിക്കോട് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ശക്തമായ മഴയിൽ കൂടി പ്രദേശത്ത് പെയ്തതോടുകൂടി സംഘർഷ സാധ്യതയിൽ അല്പം ഒരു അയവ് ഉണ്ടായെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി ജെ പി പ്രവർത്തകർ വളാഞ്ചേരിയിലെ ജലീലിന്റെ വീടിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബാരിക്കേഡിന് മുന്നിലെത്തി, പതിവ് പോലെ സമരക്കാർ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. കനത്ത മഴ എന്തായാലും വളാഞ്ചേരിയിലുമുണ്ട്. വളാഞ്ചേരിയിൽ മഴ നനഞ്ഞെത്തിയ പ്രവർത്തകരാണ് ഇപ്പോൾ ബാരിക്കേഡ് മറികടക്കാൻ വേണ്ട ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പോലീസ് സന്നാഹം അവിടെയും എന്തായാലും ഉണ്ട്. ഇന്നിപ്പോൾ കരിദിനം ആചരിക്കുകയാണ് ബി ജെ പി. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ വളാഞ്ചേരിയിലെ കെ ടി ജലീലിൻ്റെ വസതിക്ക് മുന്നിലേക്ക് മാർച്ച് നടക്കുന്നത്. ഷഹദ് റഹ്മാൻ ചേരുന്നു വിവരങ്ങളുമായി. ഷഹദ്, സംഘർഷ സാധ്യതയുണ്ടോ, കനത്ത പോലീസ് സന്നാഹമുണ്ടോ സ്ഥലത്ത്, എന്താണ് വിവരങ്ങൾ? ഹർഷൻ, മന്ത്രി കെ ടി ജലീൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നടത്തുന്ന മാർച്ചാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. സ്ത്രീകളും അതുപോലെ തന്നെ യുവാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രി കെ ടി ജലീലിന്റെ വീടിന് ഏതാനും ഇപ്പുറത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഇവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാരിക്കേഡ് തകർത്ത് മന്ത്രി കെ ടി ജലീലിന്റെ വസതിയിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇവിടെ കനത്ത മഴയാണ്, അതുകൊണ്ട് തന്നെ ആ മഴയെയും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡ് തകർത്ത് അകത്തേക്ക് കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിനുകളെല്ലാം തന്നെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഈ മേഖലയിലുണ്ട്. കാരണം ഇന്നലെ രാത്രിയും വലിയ രീതിയിലുള്ള സംഘർഷം ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിലായിരുന്നു വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഏകദേശം രണ്ടിലധികം സംഘടനകൾ ഇവിടെ സമരം അല്ലെങ്കിൽ മാർച്ചുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ കനത്ത സുരക്ഷയാണ് ഈ മേഖലയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. മന്ത്രി കെ ടി ജലീലിന്റെ വീടിൽ നിന്നും ഏകദേശം നാല് വീടുകൾക്കിപ്പുറം വെച്ച് തന്നെ പോലീസ് ആ വഴിയിൽ ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുൻപാണ് ബി ജെ പി പ്രവർത്തകർ ഈ മാർച്ചുമായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ദേശീയപാതയാണ്, അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ മുതൽ ചെറിയ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ വരെ ഈ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമരം നടക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലൊരു ട്രാഫിക് ജാം അല്ലെങ്കിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ സമരം നടക്കുന്നതിന് സമാനമായ രീതിയിൽ തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടാതെ കാര്യങ്ങൾ നോക്കാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്പസമയം മുൻപാണ് ബി ജെ പി പ്രവർത്തകർ ഇവിടേക്ക് മാർച്ചുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. മന്ത്രി കെ ടി ജലീൽ രാജിവെക്കണമെന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ ഇന്ന് രാവിലെ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ, അതായത് മന്ത്രി കെ ടി ജലീലിനെ എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യാൻ വിളിച്ച സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സമാധാനപരമായി ഇപ്പോൾ സമര പരിപാടി തുടരുകയാണ്. കോഴിക്കോട് അതേസമയം വീണ്ടും സംഘർഷഭരിതമായിരിക്കുന്നു. പ്രവർത്തകർ, യൂത്ത് ലീഗ് പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ പിന്നെയും ശ്രമിച്ചു. സമരത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം അവർ വീണ്ടും ആ ശ്രമം നടത്തി ബാരിക്കേഡ് മറിച്ചിടാൻ, അതേ തുടർന്നാണ് ഇപ്പോഴും അത് തുടരുകയാണ്. ജലപീരങ്കി വീണ്ടും പ്രയോഗിക്കുന്നു. പ്രവർത്തകർ റോഡിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നു. ജലപീരങ്കി പ്രയോഗവും തുടരുകയാണ്. കനത്ത മഴക്കിടെയാണ് ജലപീരങ്കി കൂടി പ്രയോഗിക്കപ്പെടുന്നത് എന്നത് ആണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഇതിനിടയിൽ കുറച്ച് പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാനൊക്കെയുള്ള ശ്രമം വീണ്ടും നടത്തുന്നുണ്ട്. എന്തായാലും പോലീസ് അതിന് അപ്പുറത്താണ് കൂടുതലായും നിലയുറപ്പിച്ചിരിക്കുന്നത്. കോവിഡ് കാലം ആരംഭിച്ചതിന് ശേഷം മിക്കവാറും എല്ലാ സമരപരിപാടികളിലും പോലീസ് ബാരിക്കേഡിനപ്പുറത്ത് തന്നെ നിൽക്കാറാണ് പതിവ്. പരമാവധി ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ പിരിച്ചുവിടാനുള്ള ശ്രമം നടത്തുക എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ പോലീസിൻ്റെ രീതി. എന്തായാലും ഇപ്പോഴും പ്രവർത്തകർ റോഡിൽ കുത്തിയിരിക്കുക തന്നെയാണ്. വീണ്ടും അവിടെ നിന്ന് അവരെന്തായാലും പിരിഞ്ഞു പോകാനുള്ള ശ്രമമാണ്. നേതാക്കൾ പ്രവർത്തകരോട് പിരിഞ്ഞു പോകാനാണ് ആവശ്യപ്പെടുന്നത്. പക്ഷെ പ്രവർത്തകർ അവിടെ തന്നെ തുടരുന്നു ചിലർ എന്നതാണ് അവസ്ഥ. അഞ്ജലി അവർ ചെയ്യുന്നുണ്ട് വിവരങ്ങളുമായി. അഞ്ജലി, എന്താണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്? മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ട് കോഴിക്കോട് നഗരത്തിൽ പ്രതിഷേധം ശക്തമാവുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇപ്പോൾ കോഴിക്കോട് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തുടങ്ങിയ മാർച്ച് ഇതുവരെയും അവസാനിച്ചിട്ടില്ല. അല്പസമയം മുമ്പായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പി കെ ഫിറോസ് നീങ്ങിയത്. എന്നാൽ ഇതിനുശേഷം വീണ്ടും മാർച്ച് അക്രമാസക്തമാവുന്ന ഒരു കാര്യത്തിലേക്ക് എത്തുകയായിരുന്നു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിക്കുകയും വീണ്ടും പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വരികയായിരുന്നു സാഹചര്യം. ആദ്യം തന്നെ നേരത്തെ ഇതേപോലെ തന്നെ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നേരത്തെ തന്നെ പോലീസ് വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം തന്നെ പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നു. കമ്മീഷൻ ഓഫീസിന്റെ നാല് ഭാഗത്തുമായി ഇപ്പോൾ പോലീസ് വിന്യസിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഏതായാലും മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ആയിരുന്നു അല്പസമയം മുമ്പ് പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ പോലീസ് ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് പ്രവർത്തകർ റോഡിൽ തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അതിനുശേഷമായിരുന്നു ഉദ്ഘാടന പരിപാടികൾ നടന്നത്. ഇതിനൊപ്പം ശക്തമായ മഴയും പെയ്തതോടെ ഇത്തരത്തിൽ പ്രവർത്തകർ റോഡിൽ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. ഏതായാലും പി കെ ഫിറോസ് ഉദ്ഘാടന പ്രശ്നത്തിനടുത്തിടെ കെ ടി ജലീലിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ആരോപണം ഉന്നയിച്ചത്. മന്ത്രിയെ ചോദ്യം ചെയ്ത വാർത്ത ഇന്നലെ വന്നത് മുതൽ തന്നെ പി കെ ഫിറോസിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് ഇന്നും തുടരുകയാണ്. ഉദ്ഘാടന ചടങ്ങിനിടയിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തന്നെയാണ് പ്രതിപക്ഷ സംഘടനകൾ ഇത്തരത്തിൽ സമരം ശക്തമാക്കുന്ന സാഹചര്യം. ഇന്നിപ്പോൾ മറ്റ് യുവജന സംഘടനകളുടെ, പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധ പരിപാടി കോഴിക്കോട് ഉണ്ടോ? ഇതേ മേഖലയിലുണ്ടോ? എന്താണ് അവസ്ഥ? പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ മന്ത്രി കെ ടി ജലീലിനെതിരെ പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കലക്ട്രേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പരിപാടി നടത്തുന്നുണ്ട്. യൂത്ത് ലീഗിന്റെ പ്രതിഷേധ പരിപാടികൾക്ക് ശേഷം ഇതാണ് ഇപ്പോൾ കമ്മീഷൻ ഓഫീസിന് മുന്നിൽ നടത്തുന്നത്. ഇതിനുശേഷം വീണ്ടും അടുത്ത സംഘം ബി ജെ പി പ്രവർത്തകർ എം സി റോഡ് ഉപരോധിക്കാൻ റോഡിൽ കുത്തിയിരുന്നു. അവരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ആദ്യം ഒരു സംഘം പ്രവർത്തകർ കോട്ടയത്ത് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഇപ്പോൾ അടുത്ത സംഘത്തെ കൂടി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ദിൽജിത്ത് ചേരുന്ന വിവരങ്ങളുമായി. ദിൽജിത്ത്, ഇത് ബി ജെ പി അവർ ഈ സമരത്തെ ആസൂത്രണം ചെയ്തിരിക്കുന്നതിൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരുന്നു? ഇതിപ്പോൾ രണ്ടാം സംഘത്തെയാണല്ലോ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. തീർച്ചയായും അരമണിക്കൂറിനിടയിൽ ഇത് രണ്ടാമത്തെ പ്രതിഷേധമാണ് ബി ജെ പി നേതൃത്വത്തിൽ നടക്കുന്നത്. ആദ്യം യുവമോർച്ച പ്രതിഷേധമായിരുന്നു ആദ്യം നടന്നത്. ഗാന്ധി സ്ക്വയറിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഉപരോധം നടത്തിയ യുവമോർച്ച പ്രവർത്തകരെ അല്പസമയം മുമ്പ് മാത്രമാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. തൊട്ട് പിന്നാലെയാണ് ബി ജെ പി നേതാവ് എൻ ഹരിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം 20-ലധികം ബി ജെ പി പ്രവർത്തകർ വീണ്ടും പ്രതിഷേധവുമായി മാർച്ചുമായി നഗരത്തിലേക്ക് എത്തിയത്.
ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം ബേക്കർ ജംഗ്ഷൻ വരെ എത്തി തിരികെ ചുറ്റി വീണ്ടും ഈ ഗാന്ധി സ്ക്വയറിന് സമീപത്ത് വന്ന ശേഷമാണ് ഇപ്പോൾ വീണ്ടും റോഡ് ഉപരോധിക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. ഇവിടെ പ്രവർത്തകർ കുത്തിയിരുന്നതിനെ തുടർന്ന് നഗരത്തിൽ വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. തുടർന്നാണ് ഇപ്പോൾ പോലീസ് ഇവരെയും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. ഇപ്പോൾ നേതാക്കളെ വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നതിനുള്ള നടപടികളാണ് നടക്കുന്നത്. എന്നാലും അല്പസമയത്തിനുള്ളിൽ വീണ്ടും ബി ജെ പിയുടെ നേതൃത്വത്തിൽ എ ഡി വി പി പ്രവർത്തകർ നഗരത്തിൽ വീണ്ടും പ്രതിഷേധം നടത്താനുള്ള നീക്കം തന്നെയാണ് നടക്കുന്നത്. ഇത്തരത്തിൽ എ സി സാഹിബിയുടെ വിവിധ സംഘടനകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വിവിധ പ്രതിഷേധങ്ങൾ തുടർച്ചയായി നടത്താനുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഉള്ളത്. നേതാക്കൾ ഇപ്പോൾ വാഹനത്തിൽ കയറാൻ വിട്ടം വിളിച്ച് പുറത്ത് നിൽക്കുകയാണ്. ഇവരെ ഇപ്പോൾ ആർട്ടി വരെ നീക്കുന്നതിനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. സി ജി ദിൽജിത്താണ് കോട്ടയത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. എന്തായാലും രണ്ടാമത് എത്തിയ പോലീസ് ബി ജെ പി കാരെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതിൽ ഒന്ന്. ഇടതുവശത്തായി താഴെ കാണുന്നത് തൃശ്ശൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ബി ജെ പി പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ വേണ്ട ശ്രമം നടത്തുന്നു. കെ ടി ജലീലിൻ്റെ രാജി ആവശ്യപ്പെട്ടെത്തിയ ബി ജെ പി പ്രവർത്തകരാണ് ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിടാനും മറികടക്കാനും ഒക്കെയുള്ള ശ്രമം നടത്തുന്നത്. അവിടെയും ജലപീരങ്കി തയ്യാറാണ്. സുധീഷ ധർമ്മൻ ചേരുന്നു തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങളുമായി. സുധീഷ, എന്താണ് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങൾ? ബി ജെ പി പ്രവർത്തകർ കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തൃശ്ശൂരിലേക്ക് നടത്തുന്ന മാർച്ചാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ബാരിക്കേഡ് തകർക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജലപീരങ്കിയൊക്കെ തന്നെ പോലീസുകാർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ കമ്മീഷണർ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഏതാണ്ട് 200-ഓളം ബി ജെ പി പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ബാരിക്കേഡ് തകർക്കുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. സംസ്ഥാനത്തുടനീളം ഇന്ന് മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ പ്രതിഷേധ മാർച്ചുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തൃശ്ശൂരിലും ബി ജെ പി പ്രവർത്തകരുടെ മാർച്ച് കമ്മീഷണർ ഓഫീസിലേക്ക് ഇപ്പോൾ നടത്തുന്നത്. ഇനി തൃശ്ശൂരിൽ തന്നെ മറ്റ് പ്രതിഷേധ മാർച്ചുകൾ പ്രതിപക്ഷ സംഘടനകളുടെ ഒക്കെ തന്നെ മാർച്ചും തൃശ്ശൂരിൽ ഇന്ന് അല്പസമയത്തിനകം തന്നെയുണ്ട്. തൃശ്ശൂർ കളക്ട്രേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ചുണ്ട്. അതോടൊപ്പം തന്നെ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ കോലം കത്തിക്കൽ അടക്കമുള്ള പ്രതിഷേധ പരിപാടികളും ഇന്ന് തൃശ്ശൂരിൽ ഉണ്ട്. അത്തരത്തിൽ സംസ്ഥാനത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ തൃശ്ശൂരിലും ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബി ജെ പി പ്രവർത്തകർ തൃശ്ശൂർ കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ്. പോലീസുകാർ നേരത്തെ തന്നെ കമ്മീഷണർ ഓഫീസിലെത്തുന്നതിന് മുൻപുള്ള ഭാഗത്ത് ബാരിക്കേഡുകൾ കെട്ടി പ്രതിഷേധ മാർച്ച് തടഞ്ഞിട്ടുണ്ട്. നിലവിൽ ബി ജെ പി പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് ജലപീരങ്കിയും ഗ്രനേഡ് അടക്കമുള്ളവ ഇവിടെ തയ്യാറാക്കി ബാരിക്കേഡിന് മറുവശത്ത് നിൽക്കുന്നുണ്ട്. ഒരു വശത്ത് ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു, ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിക്കുന്നു. മറുവശത്ത് പോലീസ് അതിനെ ചെറുക്കുന്നതിനുള്ള ശ്രമവുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന അവസ്ഥയിൽ തന്നെയാണുള്ളത്. ചെറിയ രീതിയിൽ ഇപ്പോൾ മഴ തൃശ്ശൂരിലും പെയ്യുന്നുണ്ട്. നേരത്തെ കനത്ത മഴയായിരുന്നു. അതുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തക മാർച്ച് അല്പസമയം വൈകിയാണ് ഇപ്പോൾ കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക് എത്തിയത്. ഇപ്പോൾ മഴ ചെറുതായി പെയ്തു തുടങ്ങുന്നുണ്ട്. കനത്ത മഴയെ അവഹേളിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾ നടത്തും എന്നാണ് തൃശ്ശൂരിലും പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും തൃശ്ശൂരിലെ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ മാർച്ചുകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാരിക്കേഡുകൾ തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത്. പോലീസ് ഇതിനെ പ്രതിരോധിക്കാനായി ബാരിക്കേഡിന്റെ മറുവശത്ത് തമ്പടിച്ചിട്ടുമുണ്ട്. ഹർഷൻ, എന്തായാലും മറ്റ് സ്ഥലങ്ങളിലേതിന് സമാനമായി വളരെ വേഗത്തിലുള്ള ഒരു ജലപീരങ്കി പ്രയോഗമൊന്നും തൃശ്ശൂരിൽ പോലീസ് ഉദ്ദേശിക്കുന്നില്ല എന്ന് തോന്നുന്നു. പ്രവർത്തകർ ഈ ബാരിക്കേഡിൽ തൂങ്ങിയാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് തകർക്കാൻ വേണ്ട ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജലപീരങ്കി പ്രയോഗത്തിനൊന്നും തൽക്കാലം പോലീസും തന്നിട്ടില്ല. പോലീസും അപ്പുറത്ത് ബലപരീക്ഷണത്തിന് തയ്യാറായി ബാരിക്കേഡിൽ തൂങ്ങിയിരിക്കുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും തൃശ്ശൂരിലും സംഘർഷഭരിതമാണ് സാഹചര്യം. സമരവുമായി എത്തിയതാണ്ട് 200-ഓളം ബി ജെ പി പ്രവർത്തകരാണ് ഇപ്പോൾ ബാരിക്കേഡിനിപ്പുറത്ത് ബാരിക്കേഡ് തകർക്കാൻ വേണ്ട ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ബിജെപി കരിദിനം ആചരിക്കുകയാണ്. കെടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അതുപോലെ മറ്റു പ്രതിപക്ഷ യുവജന സംഘടനകൾ യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗ് ഒക്കെ സമരപരിപാടികളുമായി ഇന്നലെ രാത്രി മുതൽ തന്നെ രംഗത്തുണ്ട്. യൂത്ത് ലീഗ് പ്രവർത്തകർ ഇന്ന് പ്രധാനമായും കോഴിക്കോട്ടേക്കാണ് മാർച്ച് നടത്തിയത്. തൃശൂരിൽ ഇപ്പോഴും സമരപരിപാടികളുമായി ബാരിക്കേഡ് തകർക്കാനുള്ള ബിജെപി പ്രവർത്തകരുടെ ശ്രമം തുടരുകയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി എം പി ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലേക്ക് പല്ലകർ വരെ കിട്ടിയ സന്ദർഭങ്ങളുണ്ട്. എന്നിട്ടും നമ്മളൊക്കെ ഔദ്യോഗികമായിട്ട് തന്നെയാണ് പോയിരുന്നത്. അപ്പൊ ഇത് വളരെ മോശമായി പോയി. പ്രോട്ടോകോൾ ലംഘനമാണ്, അതൊക്കെ പ്രോട്ടോകോൾ ലംഘന നിയമവിരുദ്ധമാണ്, അതൊക്കെ നിയമവിരുദ്ധമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ആണെങ്കിൽ രാഷ്ട്രീയ നേതാവിന് ഇഷ്ടമുള്ള കാറ് വണ്ടിയിൽ പോവാം. എനിക്കിപ്പോ പോവാം, എനിക്ക് ഔദ്യോഗിക പദവിയൊന്നുമില്ല. എം പി ആണെങ്കിൽ എം പിയുടെ പ്രോട്ടോകോൾ പാലിച്ചാൽ മതി. മന്ത്രിയാണെങ്കിൽ പബ്ലിക് പ്രോപ്പർട്ടിയാണ്. മന്ത്രി സ്റ്റേറ്റ് കാർ ഉപയോഗിച്ച് വേറെ പോകുന്നുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കണം, ആറ് കൂട്ട് പോലീസ് അപ്രൂവ് ചെയ്യണം. അതൊക്കെ നിയമലംഘനങ്ങളാണ്. അല്ല, അതന്നെ ഇതിലൊരുപാട് കാര്യങ്ങൾ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ള നിലയിലാണ് മന്ത്രിയുടെ പെരുമാറ്റം ഒക്കെ കാണുന്നത്. എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുള്ള കാര്യങ്ങളുണ്ട്. പറഞ്ഞതൊന്നും ഇപ്പോ പരസ്പരം ബന്ധപ്പെടുന്നില്ല. പറഞ്ഞൊന്നും ബന്ധപ്പെടുന്നില്ലല്ലോ. സംശയം വളരെ ഗൗരവമാണ്. കാരണം ഒരു നയതന്ത്ര ചാനലിലൂടെ സ്വർണം കൊണ്ടുവരുന്ന അതേ ചാനലില് അതുപോലെ തന്നെ അതേ ആളുകൾ അവർ കൊണ്ടുവരേണ്ടതാണോ വിശുദ്ധ ഗ്രന്ഥം? അവരാണോ വിശുദ്ധ ഗ്രന്ഥം കൊണ്ടുവരേണ്ടത്? തൃശൂരിൽ ഒടുവിൽ അങ്ങനെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ഏറെ നേരത്തെ ബി ജെ പി പ്രവർത്തകരുടെ ശ്രമം ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ അപ്പോഴൊക്കെ പോലീസ് ജലപീരങ്കി പ്രയോഗത്തിന് തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. തൃശൂരും കനത്ത മഴയ്ക്കിടെയാണ് ജലപീരങ്കി പ്രയോഗം കൂടി അവിടെ നടക്കുന്നത്. സുധിഷ ധർമ്മൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുധിഷ, എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ഹർഷൻ, ഒടുവിൽ പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. കുറെ നേരം കഴിഞ്ഞ കുറെ സമയമായി ബിജെപി പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോലീസ് അതേസമയം ബാരിക്കേഡ് മറുവശത്ത് ഇതിനെ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തത്. അവസാന ഘട്ടത്തിൽ ബാരിക്കേഡുകൾ തകർക്കുന്ന ഘട്ടത്തിലേക്ക് ബിജെപി പ്രവർത്തകർ എത്തിയപ്പോൾ മാത്രമാണ് തൃശൂരിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. പക്ഷേ ബിജെപി പ്രവർത്തകർ ഇപ്പോൾ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. തുടർന്നും അവർ അവരുടെ പ്രതിഷേധം തുടരുകയാണ്. ഉന്തും തള്ളുവടക്കം ഇപ്പോൾ നടക്കുന്നുണ്ട് ബാരിക്കേഡിന്റെ ഇരുവശത്തുമായി. ഒരു ഭാഗത്ത് ചെറിയ രീതിയിലെങ്കിലും ബാരിക്കേഡ് ബിജെപി പ്രവർത്തകർ തകർത്തു, ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രതിഷേധ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. പ്രതിഷേധം കറുത്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇരുവശത്തു നിന്നും, ഒരു ഭാഗത്തു നിന്ന് ബിജെപി പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർക്കാനുള്ള ശ്രമം വീണ്ടും തുടരുകയാണ്. മുദ്രാവാക്യം വിളികളോടുകൂടി തന്നെയാണ് ഈ ഒരു ബാരിക്കേഡ് തകർക്കുന്നതിനുള്ള ശ്രമം ബിജെപി പ്രവർത്തകർ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറുവശത്തു നിന്ന് തന്നെ പോലീസ് ഇതിനെ ചെറുക്കുന്നതിനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രതിഷേധ സമരം ഇപ്പോൾ നിലവിൽ തുടർന്നു പോവുകയാണ്. ഒരു തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, അതിനുശേഷം അത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ വീണ്ടും പ്രതിഷേധം ഇവിടെ കനപ്പിച്ചിരിക്കുകയാണ്. പോലീസ് മറുവശത്ത് നിന്ന് ഇപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ഏതായാലും മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട് ഹർജൻ. തൃശൂരിൽ മഴയെ കൂടി അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് തൃശൂരിലെ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രവർത്തകർ തിരിഞ്ഞു പോകുന്നതിലുള്ള ലക്ഷണം കാണുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരിക്കൽ കൂടി ഒരു പക്ഷേ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതിനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും പ്രവർത്തകർ വീണ്ടും തുടർന്നും പ്രതിഷേധം കനപ്പിച്ച് തന്നെയാണുള്ളത്. മറുവശത്ത് ഇരുവശത്തുമായിട്ടാണ് ഒരു വശത്ത് പ്രവർത്തകർ വീണ്ടും മുദ്രാവാക്യം വിളിച്ച് അവരുടെ പ്രതിഷേധം കനപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതായാലും വലിയ സംഘടനകളിലേക്കൊന്നും തന്നെ ഇതുവരെ കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. പക്ഷെ പ്രതിഷേധക്കാർ തിരിഞ്ഞു പോകാതെ ഒരു ഭാഗത്ത് പ്രതിഷേധം തുടരുകയാണ് ഇപ്പോഴും. കുറച്ച് ഇപ്പോൾ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്ത് കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തും.
കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമല്ല, പല സമരങ്ങളുടെ വേലിയേറ്റം ഉണ്ടാവുന്നത് കൊണ്ട് മറ്റൊരു സമരമാണ് അവിടെ നടന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു ബി ജെ പി പ്രവർത്തകർക്ക് നേരെ. തിരുവനന്തപുരത്ത് യൂത്ത് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന മാർച്ച് കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, അതേസമയം തന്നെ സി പി ഐ എമ്മിന്റെ പാർട്ടി ഓഫീസിൽ തൂങ്ങി മരിച്ച സി പി ഐ എം പ്രവർത്തകയ്ക്ക് നീതി ലഭിക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ചാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. ജലീലിന്റെ രാജി കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. ഷഫീദ് റാവുത്തർ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. ഷഫീദ്, ഇന്നിപ്പോ തിരുവനന്തപുരത്തും വിവിധ പ്രതിപക്ഷ സംഘടനകളുടെ മാർച്ചുകൾ ഉണ്ടോ? തീർച്ചയായും ഹർഷൻ, മന്ത്രി കെ ടി ജലീലിനെ ഇ ഡി ചോദ്യം ചെയ്ത സംഭവത്തിൽ വിവിധ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ യൂത്ത് കോൺഗ്രസും അതേപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയും അത് പോലീസുമായുള്ള ഉന്തും തള്ളും കൂടാതെ ഒരു സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പകലും വലിയ തരത്തിൽ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ അത്തരത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ അല്പസമയത്തിനുള്ളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് യുവമോർച്ചയുടെ അടക്കം പ്രതിഷേധ മാർച്ചുകൾ വരും. ഇപ്പോൾ നമ്മൾ കാണുന്നത് മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ്. ഇതിൽ ഇവർ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ, അതല്ലെങ്കിൽ യു എ കോൺസുലേറ്റിലടക്കമുള്ള കാര്യങ്ങളിൽ ആരോപണ വിധേയനായ മന്ത്രി കെ ടി ജലീൽ. കെ ടി ജലീലിനെ ഇ ഡി ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്.